ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 25:1 സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. വിശുദ്ധ മത്തായി സുവിശേഷകൻ ഈ തിരുവചനത്തിന് ശേഷം നമ്മോട് പറഞ്ഞുവെക്കുന്ന ഉപമ നമുക്കേവർക്കും സുപരിചിതമാണ്. മണവാളനെ എതിരേൽക്കാൻ ഒരുങ്ങിയിരുന്ന 10 കന്യകമാരിൽ 5 വിവേകമതികളായ കന്യകകൾ തങ്ങളുടെ വിളക്കിനൊപ്പം എണ്ണ കരുതിയിരുന്നു. എന്നാൽ മറ്റു വിവേകശൂന്യകളായ കന്യകകൾ വിളക്കിനൊപ്പം എണ്ണ കരുതിയില്ല. മണവാളൻ വന്നപ്പോൾ വിളക്കുകളെടുത്ത് ഒരുക്കത്തോടെ ഇരുന്നവർ തങ്ങളുടെ മണവാളനോടൊപ്പം മണവറയിൽ പ്രവേശിച്ചു. എന്നാൽ വിവേകശൂന്യർ തങ്ങളുടെ വിളക്കുകളിൽ എണ്ണയെടുക്കാൻ പോയതിനാൽ തങ്ങളുടെ മണവാളനൊപ്പം മണവറയിൽ പ്രവേശിക്കാൻ അവർക്ക് സാധിച്ചില്ല. നാം കണ്ട ഈ വിളക്കുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളുടെ പ്രതീകമാണ്. ഇത് സ്നേഹത്തിന്റെ എണ്ണ നിറഞ്ഞു നിൽക്കുന്ന, സ്നേഹം ആളിക്കത്തുന്ന ജീവിതങ്ങളുടെ പ്രതീകമായ നിറദീപം. ഇത്തരം വിളക്കുകളാണ് നമ്മുടെ ഹൃദയങ്ങളിൽ ഇന്നും എന്നും തെളിഞ്ഞു കത്തേണ്ടത്. വിവേകമതികളെന്ന പോലെ ഒരുക്കമുള്ള ഹൃദയത്തോടെ സ്നേഹത്തിന്റെ ഈ എണ്ണ, സ്നേഹത്തിന്റെ ഈ പ്രകാശം, അത് നമ്മുടെ കഴിവുകളാകാം, സമയമാകാം, ആരോഗ്യമാകാം, എന്തുമാകട്ടെ, അവ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്കും നമ്മുടെ ശുശ്രൂഷകൾ സ്വീകരിക്കുന്നവർക്കും മണവാളന്റെ മണവറയിലേക്ക് ഒരുപോലെ പ്രവേശിക്കാൻ സാധിക്കും. സ്നേഹത്തിന്റെ ഈ തിരിനാളം അണയാതെ കത്തി നിൽക്കുമ്പോഴാണ് സ്വർഗപ്രവേശനത്തിൽ അവൻ നമ്മെ തിരിച്ചറിയുക. ഇത് സ്നേഹത്തിന്റെ എണ്ണ വറ്റിയ, സ്നേഹം കരിന്തിരി പോലെ കത്തിത്തീരുന്ന ജീവിതത്തിന്റെ പ്രതീകമായ ദീപം. വിവേകശൂന്യകൾ എന്ന പോലെ നമ്മുടെ ഹൃദയമാകുന്ന മൺചിരാതിലെ സ്നേഹത്തിന്റെ എണ്ണ വറ്റാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരുക്കമില്ലാത്ത ഹൃദയത്തോടെ സ്നേഹത്തിന്റെ എണ്ണ പകരാത്ത നമ്മുടെ ഏത് ശുശ്രൂഷയും ഈ കരിന്തിരി കത്തുന്നതുപോലെ കത്തി എരിഞ്ഞടങ്ങും. ഇപ്രകാരം സ്വർഗപ്രവേശനത്തിൽ അവൻ നമ്മെ അറിയുകയില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് നമ്മിൽ നിന്ന് മുഖം തിരിച്ച് പോകാൻ ഇടവരരുത്. നാം മൂലം നമ്മുടെ ശുശ്രൂഷകൾ സ്വീകരിക്കുന്നവർക്കും ഈ സ്വർഗീയ അനുഭവം നഷ്ടമാകാൻ ഇടവരുത്തരുത്. സ്വർഗീയ ഭവനത്തിന്റെ മുന്നാസ്വാദനം അനുഭവിക്കുന്ന ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് നമ്മെയും നമ്മുടെ ശുശ്രൂഷകൾ സ്വീകരിക്കുന്നവരെയും സ്വർഗരാജ്യത്തിന് തുല്യരാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി തെളിഞ്ഞു കത്തുന്ന ഈ മൺചിരാത് നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.